അസ്സലാമലൈക്കും. പച്ചൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ക്യാപ്സിക്കം വെച്ച് അടിപൊളി കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ചേരുവകൾ ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു വലിയ ഉള്ളി ഇതുപോലെ സ്ക്വയറായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ക്യാപ്സിക്കവും വലിയ പീസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഏത് തരം റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഒഴികെ മറ്റേത് ഓയിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ പാനിലോട്ടേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഉള്ളിയും ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് വാടി പോവരുത്, ചെറുതായി ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. ഇപ്പം നല്ല മഴയൊക്കെ അല്ലേ, മീനൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ലൊരു ഗ്രേവി ടൈപ്പിലുള്ള കറി റെഡിയാക്കാൻ എടുക്കാനായിട്ട് പറ്റും. അതുപോലെ നല്ല ടേസ്റ്റാണ്, ഒരു കോംപ്രമൈസും ഇല്ല ടേസ്റ്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഈ ക്യാപ്സിക്കം റെഡി ആയിട്ടുണ്ട്, ക്യാപ്സിക്കം ഉള്ളിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ പോകുന്ന അടിപൊളി കറിയാണ്. ഇനി ഈ സെയിം പാനിലോട്ടേക്ക് തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി, ഇനി ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇവ ഇട്ട് കൊടുക്കാം. ഉള്ളി ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഏത് വിധത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഇത് ചെറുതായി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി അല്പം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. വലിയ പീസായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഇത് വാടിക്കിട്ടണം, അതുവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാനിൽ ഓയിൽ ഇല്ലെങ്കിൽ അല്പം കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, അല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വലിയ ജീരകം വറുത്ത് പൊടിച്ച പൊടിയാണ്. ഇത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെയാണ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് ചേർത്ത് കൊടുക്കണം. മുഴുവനെയുള്ള കുരുമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ഏകദേശം 1 ടീസ്പൂൺ അളവിലുണ്ടാവും. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം അണച്ച് നല്ലതുപോലെ ആറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ടേക്ക് മാറ്റാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ടേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ സമയം ഓയിൽ ചേർക്കരുത്, പശുവിൻ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ നിറയെയാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. കരിഞ്ഞു പോവരുത്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ച ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം ഈ കൂട്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി, ഒന്ന് മുളകൊക്കെ ഈ മസാലയിലോട്ട് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത് ചെറുതായി ഒന്ന് റെഡിയായതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. മിക്സിയുടെ ജാറിലോട്ടേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വെട്ടിത്തിളച്ച് ഇതിൽ നിന്ന് എണ്ണയൊക്കെ വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനായിട്ട് ഈ പാത്രം മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടെ മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ തിളച്ചു, ഏകദേശം ഒന്ന് സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തിളക്കുന്ന സമയത്ത് ഇതുപോലെ പൊട്ടിത്തെറിക്കും, അപ്പോൾ ശ്രദ്ധിച്ച് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 2 നുള്ള്
മിൻറ്റ് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഓൾറെഡി വീട്ടിൽ റെഡിയാക്കി വെച്ച മിൻറ്റ് പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകം ഫ്ലേവറാണ് ഈ കറിക്ക് ഉണ്ടാവുക. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ വെന്തതിന് ശേഷം ഫ്ലെയിം അടച്ചു കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ വെന്തതിന് ശേഷം ഞാൻ ഫ്ലെയിം അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്തിട്ടുണ്ട്. ഒട്ടും പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈര് ചേർക്കുന്ന സമയത്തുള്ള വീഡിയോ ഞാൻ ഓഫായി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാണാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇതിലേക്ക് ഒട്ടും പുളിയില്ലാത്ത 2 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഇട്ടിട്ട് ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നല്ലതുപോലെ വെന്ത് ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ക്യാപ്സിക്കവും ഉള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, തൈര് ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം വെച്ച് കൊടുക്കരുത്. ഫ്ലെയിം അണച്ച് അല്പം ആറിയതിന് ശേഷം മാത്രമാണ് തൈര് ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രമേ ഈ ക്യാപ്സിക്കവും ഉള്ളിയും ചേർക്കാവൂ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ചു, അതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ക്യാപ്സിക്കം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അത്ര ടേസ്റ്റാണ് ഈ കറിക്ക്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾ ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും ഇത് തീർച്ചയായും ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കല്ലേ. താങ്ക് യു.